കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വചന ചിന്തയ്ക്കായിട്ട് അപ്പോസ്തലനായ പൗലോസ് തെസലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 3:13 വായിക്കാം. 1 തെസലോനിക്കർ 3:13. ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുൻപാകെ വിശുദ്ധീകരണത്തിൽ അനിന്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഒന്നുകൂടെ വായിക്കാം. ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുൻപാകെ വിശുദ്ധീകരണത്തിൽ അനിന്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ആംപ്ലിഫൈഡ് വേർഷൻ ഇങ്ങനെയാണ് പറയുന്നത്, ഹീ മേ സ്ട്രെങ്തൻ കൺഫേം ആൻഡ് എസ്റ്റാബ്ലിഷ് യുവർ ഹാർട്സ് ഫോട്ട്ലെസ്ലി പ്യുർ ആൻഡ് അൺബ്ലെയിമബിൾ ഇൻ ഹോളിനെസ് ഇൻ ദ സൈറ്റ് ഓഫ് അവർ ഗോഡ് ആൻഡ് ഫാദർ. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ എഴുതിയിരിക്കുകയാണ്, കർത്താവിൻ്റെ വരവിങ്കൽ കർത്താവിൻ്റെ മുമ്പിൽ നാം ബ്ലെയിംലെസ്സായിട്ട് നിൽക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ കർത്താവ് സൂക്ഷിക്കുമാറാകട്ടെ എന്ന്, നമ്മുടെ ഹൃദയങ്ങളെ ദൈവം സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. കാരണം ശുദ്ധീകരണത്തിൽ നമ്മൾ അനിന്യരായി കാണപ്പെടുവാൻ വിശുദ്ധ ജീവിതത്തിൽ കർത്താവിൻ്റെ മുൻപിൽ നാം നിൽക്കുവാൻ തക്കവണ്ണം ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ കർത്താവ് ബലപ്പെടുത്തട്ടെ എന്ന് പറയുകയാണ്, കർത്താവ് സ്ട്രെങ്തൻ ചെയ്യട്ടെ എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ ഹൃദയത്തെ അവിടെ സ്ഥിരീകരിക്കട്ടെ എന്ന് പൗലോസ് ഇവിടെ പറയുകയാണ്. കാരണം ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല എന്നാണ്. അപ്പോൾ ശുദ്ധീകരണം കൂടാതെ കർത്താവിനെ കാണുകയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നിൽപ്പാൻ തക്കവണ്ണം, ശുദ്ധീകരണം പ്രാപിച്ച് നിൽക്കുവാൻ തക്കവണ്ണം നമ്മൾ ഹൃദയത്തെ കർത്താവ് ബലപ്പെടുത്തട്ടെ എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ശുദ്ധീകരണം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ അത് ഹൃദയത്തിൽ നിന്നൊരു തുടക്കമായിരിക്കും. ശുദ്ധീകരണം ഹൃദയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തെ ദൈവം സ്ഥിരപ്പെടുത്തുമാറാകട്ടെ എന്ന് പൗലോസ് ഇവിടെ പറയുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയം വരാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. അതെന്താണ്? നാം ദൈവജനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് കാൽവറി ക്രൂസിൽ കൂടിയുള്ള കർത്താവിൻ്റെ യാഗത്താൽ, ആ കർത്താവിൽ നമ്മൾ വിശ്വസിച്ച് നാം വീണ്ടുജനം പ്രാപിച്ചു കഴിയുമ്പോഴേ നമ്മളെപ്പറ്റി അവിടെ പറയുന്നത് നമ്മൾ കർത്താവിൽ പൂർണ്ണരായിത്തീരുന്നു എന്നാണ്. Ephesians 2:7 പറയുന്നത് നാം കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടി ഉയർത്തെഴുന്നേറ്റ് നമ്മെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ കർത്താവിൽ കംപ്ലീറ്റ് ആവുകയാണ്, നമ്മൾ പൂർണ്ണതയുള്ളവരായിത്തീരുന്നു എന്ന് ദൈവജനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ സ്വർഗത്തിൽ കർത്താവിൻ്റെ വലതുഭാഗത്ത് നമ്മൾ ഇരുത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. അവൻ പാപത്തിൽ നിന്ന് നമ്മളെ മാറി നമ്മൾ ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് പുതിയ ജനനം പ്രാപിക്കുമ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ നമ്മൾ ഇരുത്തിയിരിക്കുന്നു എന്ന് അവിടെ പറയുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി നമ്മൾ ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാം ആരും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിനംതോറും ദൈവവചനം കേൾക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലുള്ള വളർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും നമുക്ക് മനസ്സിലാകാം. ഒരു 2 വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ 10 വർഷത്തിന് മുമ്പേ ഒരു 5 വർഷത്തിന് മുമ്പേ അല്ലെങ്കിൽ നാം കർത്താവിനെ അറിഞ്ഞ സമയത്തുള്ള അല്ല ജീവിത രീതി ഇപ്പോഴേ. അന്നത്തെ നമ്മുടെ സ്വഭാവങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ദിനം പ്രതി ദൈവവചനം കേൾക്കുമ്പോൾ അത് ദിനം പ്രതി നമ്മൾ അനുസരിക്കുകയും പാപത്തെക്കുറിച്ചുള്ള ബോധം പരിശുദ്ധാത്മാവുക്ക് നമുക്ക് തരുമ്പോൾ നമ്മൾ അനുദപിച്ച് നമ്മൾ ആത്മീകമായി വളർച്ച പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിൽ നമ്മൾ
മനസ്സിലാക്കുന്നു, അതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കംപ്ലീറ്റ് ആണെന്ന് പറയുമ്പോൾ മറ്റൊരു സൈഡിൽ നാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മെ ദൈവവചനത്തിൽ പറഞ്ഞ നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ കർത്താവിൻ്റെ വചനത്തിൽ 1 Petros 2:9 പറയുന്നത് നാം രാജകീയ പുരോഹിത വർഗമാണെന്ന് പറയുന്നു. നാം കർത്താവിന് വിശുദ്ധ ജനവും രാജകീയ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജകീയ പുരോഹിത വർഗമാണെന്ന് ദൈവജനം നമ്മളെ പറ്റി പറയുമ്പോൾ വേറൊരു ഭാഗത്ത് പറയുന്നത് നാം കർത്താവിന് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ നാം കർത്താവിൻ്റെ ദാസന്മാരായി തീരുക എന്നാണ് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങൾ എഴുതുന്ന ഭാഗത്തെല്ലാം എഴുതി പറയുന്നുണ്ട് പൗലോസായ ഞാൻ കർത്താവിൻ്റെ ദാസനാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ദാസരായി തീരുകയാണ്, നാം അടിമയായി തീരുന്നു. പൗലോസുവിനെ ഗലാത്തിയ ലേഖനം 1:10 പറയുന്നു ഞാൻ ദൈവത്തെ അല്ല ഞാൻ മനുഷ്യരെയാണ് പ്രസാദിപ്പിക്കുന്നത് എങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ദാസനായിരിക്കയില്ല എന്ന് പറയുന്നു. അപ്പോൾ നാം ഒരു സൈഡിൽ നാം രാജകീയ പുരോഹിത വർഗമാണെന്ന് പറയുമ്പോൾ ഒരു സൈഡ് നമ്മുടെ ക്രിസ്ത്യൻ ജീവിതത്തിൽ നാം ഒരു ദാസനാണ്, നാം കർത്താവിൻ്റെ അടിമയായി തീരുകയാണ് ചെയ്യുന്നത്. അന്ന് പൗലൂസിൻ്റെയൊക്കെ കാലത്ത് അന്ന് ഗ്രീസിലെ ഒരു അടിമത്വമുണ്ടായിരുന്നു. ഒരു അടിമ ഒരു യജമാനൻ്റെ പൂർണ്ണമായും യജമാനൻ്റെ വകയാണ്. യജമാനൻ്റെ മുദ്ര അടിമയുടെ ദേഹത്തുണ്ട്. യജമാനൻ്റെ താല്പര്യമാണ് അടിമയുടെ താല്പര്യം. ഒരു അടിമയായി തന്നെ കഴിയുകയാണ്. അപ്പോൾ അടിമ എന്ന് പറയുന്നത് ഒരു അടിമത്വമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ അടിമ എന്ന് പറയുന്നത് അത് അടിമത്വമല്ല. നാം ക്രിസ്തുവിൻ്റെ അടിമയായി തീരുമ്പോൾ ക്രിസ്തുവിൻ്റെ ദാസനായി തീരുമ്പോൾ അത് അടിമത്വമല്ല, അത് യഥാർത്ഥമായ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുകയാണ്. യഥാർത്ഥമായ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. അപ്പോൾ ഒരു വശത്തെ നാം രാജ്യ പുരോഹിത വർഗമെന്ന് പറയുമ്പോൾ മറുവശത്ത് നാം ഓർക്കണം നാം കർത്താവിൻ്റെ ദാസന്മാരാണ് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെ സ്വീകരിക്കും. കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ട്, കർത്താവിൻ്റെ പ്രസൻസ് നമ്മളിലുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ തന്നെ നമ്മൾ ഓർക്കണം പാപവും നമ്മുടെ ഉള്ളത്തിലുണ്ട്, നമ്മുടെ ജഡത്തിലുണ്ട്. റോമാലേഖനം 7:17-21 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് പൗലോസ് പറഞ്ഞ് ഞാൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും ഞാൻ അരുതാത്ത ഞാൻ ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്, അത് ഞാനല്ല എന്നിൽ വസിക്കുന്ന പാപമാണ് എന്ന്. അപ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്നുവെന്ന് നാം അനുഭവിച്ചറിയുമ്പോൾ തന്നെ നമ്മുടെ ജഡത്തിൽ പാപം വസിക്കുന്നുണ്ട്. നമ്മുടെ ജഡത്തിൽ നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ജഡത്തിൽ പാപമുണ്ട്. നമ്മുടെ ആത്മാവിന് കർത്താവിനെ അറിയുമ്പോൾ അവിടെ ഒരു വീണ്ടെടുപ്പ് നടക്കുന്നു. പിന്നെ നമ്മുടെ മനസ്സിന് ദിനംതോറും ഒരു മാറ്റം രൂപാന്തരം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എന്നാൽ ഈ ശരീര ജഡത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഈ ജഡം വിട്ടു പോകുമ്പോഴേ അതിന് പൂർണ്ണമായിട്ടുള്ള രൂപാന്തരം വരികയുള്ളൂ. എന്നാൽ ജഡത്തിലായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ പാപവും നമ്മുടെ ജീവിതത്തിലെ ഉണ്ട്. അതുതന്നെയല്ല, നാലാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും നമുക്ക് കർത്താവിനോട് പിതാവായ ദൈവത്തോട് നമ്മൾ വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ചിട്ട് പിതാവായ ദൈവത്തോട് യേശു ക്രിസ്തു മൂലം നമ്മൾ സമാധാനത്തിലായി, പിതാവായ ദൈവത്തിലുമായിട്ട് നമ്മൾ സമാധാനത്തിലായെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അസമാധാനം ഉണ്ടാക്കുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രശ്നങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇത് ഈ രണ്ട് വശങ്ങളെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെപ്പറ്റി നമുക്ക് ഒരറിവുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. അറിവുണ്ടാകുമ്പോഴാണ് നമ്മൾ കർത്താവിനെ കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. കർത്താവിൻ്റെ ആ പവറിൽ നാം ഡിപ്പെൻഡ് ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മളെ ബലപ്പെടുത്തുകയും ഈ പ്രശ്നങ്ങൾ തരണം ചെയ്തു പോകുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ദൈവവചനം പറയുന്നത് നിങ്ങൾ ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി നിങ്ങളെ നടത്തുവാൻ കഴിവുള്ള നിങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തി നിങ്ങളെ നടത്തുമെന്നാണ് ദൈവവചനം. എഫേസ്യ ലേഖനം
മൂന്നാം അധ്യായം 20-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നാം ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തംപരമായി നടത്തുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി. അപ്പോൾ നമ്മളിൽ കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഭാഗത്ത് പറയുന്നത് എഫേസ്യർ 1:19 പറയുന്നത് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തി. അപ്പോൾ നാം കർത്താവിൽ ആശ്രയിച്ച് നാം കർത്താവിൽ വിശ്വസിക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തി ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നമ്മളെ സഹായിക്കുന്നത് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ വായിച്ച കുറിവാക്യത്തിൽ പറയുന്നത് ഒരു വിശുദ്ധീകരണത്തിൽ അനിനിരയായി കാണപ്പെടുവാൻ കർത്താവ് നമ്മുടെ ഹൃദയത്തെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ എന്ന്, നമ്മുടെ ഹൃദയത്തെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മുടെ ശരീരത്തെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ എന്നൊന്നും, നമ്മുടെ ഹൃദയത്തെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. ആര് സ്ഥിരപ്പെടുത്തുക എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് മേളിലുള്ള വാക്യം കൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കർത്താവാണ് സ്ഥിരപ്പെടുത്തുന്നത്. അതൊരു ജോയിൻറ്റ് വെഞ്ചറാണ്. പക്ഷെ നമ്മളിൽ നിന്ന് ഒരു ഉത്സാഹം അതിനെ ഉണ്ടായിരിക്കണം. ദൈവവചനം പറയുന്നത് കർത്താവ് യഹോവയായ ദൈവം പറയുന്നുണ്ട്, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് പറയുന്നുണ്ട്. അത് ലേവ്യപുസ്തകം 11:44 44-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കണം. നമ്മുടെ കുറിവാക്യത്തിൽ വായിച്ച യഹോവയായ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ, സ്ട്രെങ്തൻ ചെയ്യട്ടെ എന്ന്. അപ്പോഴേ ഇത് രണ്ടുപേരും കൂടെ ചെയ്യുന്ന ഒരു ജോലിയാണ്. കർത്താവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് അറിയും ചുളുക്കവും ഇല്ലാത്ത ഒരു മണവാട്ടിയായിട്ട് കാണപ്പെടുവാൻ നിൽക്കുവാനാണ് കർത്താവ് നമ്മളെപ്പറ്റി തൻ്റെ വിശുദ്ധരെ ചേർക്കുവാനാണ് കർത്താവ് കടന്നു വരുന്നത്. അപ്പോൾ അതിനുദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കൃഷിക്കാരൻ ഒരു വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പായി തനിക്കുണ്ടായിരുന്ന ആ സ്ഥലത്തെ അത് ഉഴുതുമറിക്കും. അതിനുശേഷം അവിടെ വിത്തുകൾ പാവും. അതിനുശേഷം അതിന് വേണ്ടുന്ന വളവ് അവിടെ ഇട്ട് കൊടുക്കും, വെള്ളം നനയ്ക്കും. ഇതെല്ലാം അയാൾ ചെയ്താലും അതിന് ഫലം കൊടുക്കുവാൻ തക്കവണ്ണം അതിന് വളരുവാനുള്ള സൺലൈറ്റ് ലഭിക്കുവാൻ, മഴ ലഭിക്കുവാനൊക്കെ വേണമെങ്കിൽ ആ കൃഷിക്കാരൻ വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് കൃഷിക്കാരനെ കൊണ്ട് അത് പറ്റുകയില്ല. അത് ദൈവം അവിടെ ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ കൃഷിക്കാരൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കണം, ദൈവം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ കൃഷിക്കാരൻ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ ദൈവത്തിന് അവിടെ പ്രവർത്തിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ദൈവം പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കും, എന്നാൽ നാം ചെയ്യേണ്ടത് നാം ചെയ്യണം. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ഒരു വിശുദ്ധീകരണ അനുഭവത്തിൽ കൂടി നാം ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സഹായത്താൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലും അതിനൊരു എഫേർട്ട് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ, പേഴ്സ്യൂ ഹോളിനെസ് എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്നൊരു ഉത്സാഹം ഉണ്ടായിരിക്കണം. അപ്പോൾ തന്നെ ഒരു എഫേർട്ട് എടുക്കണം. അപ്പോൾ തന്നെ അതൊരു ലൈഫ് ലോങ് പ്രോസസ്സാണ് എന്നും നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വായിച്ച ഭാഗത്ത് നമ്മുടെ ഹൃദയത്തെ സ്ഥിരപ്പെടുത്തുവാനാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും ഉത്ഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം ഹൃദയത്തിൽ നിന്നാണ് എല്ലാ ചിന്തകളുടെ ഉറവിടം ഹൃദയത്തിൽ നിന്നാണ്. ആ ചിന്തകളാണ് നമ്മളെ പിന്നെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രവൃത്തികൾ നമ്മളിൽ ഇങ്ങനെ ദിനംതോറും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറും. ആ ഹാബിറ്റായിട്ട് മാറി അത് ഹാബിറ്റായിട്ട് മാറുമ്പോഴാണ് അത് നമ്മുടെ ക്യാരക്ടറായിട്ട് തീരുന്നത്. അപ്പോൾ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. നല്ല കാര്യങ്ങളുടെ തുടക്കവും മോശമായുടെ കാര്യങ്ങളുടെ തുടക്കവും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനെപ്പറ്റി കർത്താവായ യേശു ക്രിസ്തു തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 20-23 വരെയുള്ള വാക്കുകളിൽ കർത്താവ് അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ അവിടെ പാപമിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ നിന്നാണ് എല്ലാ പാപ പ്രവൃത്തികളും തുടങ്ങുന്നതെന്ന് ദൈവജനം നമ്മളോട് പറയുന്നുണ്ട്. 7-ാം മർക്കോസ് 7:20-23 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ കിടക്കുന്നത്, മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്, അകത്തുനിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നു തന്നെ. കണ്ടോ, മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നതാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത് എന്ന് പറയുന്നിട്ട് പറയുന്നു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കുലപാതകം, മോഷണം, അത്യാഗ്രഹം,
ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നുവെന്ന് അവൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, ദുശ്ചിന്ത, അഹങ്കാരം, മൂഢത, വ്യഭിചാരം, പരസംഗം, ഭോഷ്കേം, മോഷണം, അത്യാഗ്രഹം, അഹങ്കാര സ്വഭാവങ്ങളെ, വിടക്കണ്ണ് അതായത് അസൂയ, ദൂഷണം പറയുന്ന സ്വഭാവം, അഹങ്കാര സ്വഭാവം ഉണ്ടെങ്കിൽ, ദുർചിന്തകളുണ്ടെങ്കിൽ, അത്യാഗ്രഹം നമുക്കുണ്ടെങ്കിൽ, ഇതിൻ്റെ എല്ലാം സോഴ്സ് എന്ന് പറഞ്ഞ നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തിൽ നിന്ന് തുടങ്ങുന്നു. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞ നമ്മൾ വിശുദ്ധീകരണം പ്രാപിക്കണമെങ്കിൽ കർത്താവ് നമ്മുടെ ഹൃദയത്തെ സ്ഥിരി സ്ട്രെങ്തൻ ചെയ്യണമെന്ന്, സ്ഥിരപ്പെടുത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ലൂക്കോസിന് സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 45-ാം വാക്യത്തിൽ കർത്താവ് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. ദുഷ്ടൻ ദോഷമോ, ദുഷ്ട ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ, ആ ദുഷ്ടത നിറഞ്ഞ ഹൃദയത്തിൽ ദുഷ്ടമായ കാര്യങ്ങൾ വരുന്നു. അത് നമ്മുടെ സംസാരത്തിൽ കൂടി, അത് നമ്മുടെ പ്രവൃത്തിയിൽ കൂടി, അത് നമ്മുടെ ജീവിതത്തിൽ കൂടി, നമ്മുടെ സ്വഭാവത്തിൽ കൂടി എല്ലാം അത് വെളിപ്പെടുന്നു. ഇവിടെ നിന്ന് കർത്താവ് പറഞ്ഞ് നമ്മുടെ ഹൃദയമാണ് ഇതിൻ്റെ എല്ലാം ഇരിപ്പിട സ്ഥാനമെന്ന് പറയുന്നു. വീണ്ടും നമുക്ക് യിരെമ്യാ പ്രവചനത്തിൽ നമുക്കിത് കാണുവാൻ കഴിയും. യിരെമ്യാ പ്രവചനം നമുക്ക് 17-ാം അധ്യായത്തിൻ്റെ 9-ഉം 10-ഉം വാക്യങ്ങളിൽ നമുക്ക് നോക്കാം. യിരെമ്യാവ് 17:9-10 വാക്യങ്ങളിൽ അവിടെയും ഹൃദയത്തെ പറ്റി യഹോവയായ ദൈവം പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, ഹൃദയം എല്ലാറ്റിനെക്കാട്ടിലും കപടവും വിഷമവുമുള്ളത്, അതിനെ ആരാഞ്ഞ് അറിയുന്നവൻ ആർ. അതായത് ഹൃദയം കപടവും വിഷമവും ഉള്ളതാണ്, മനുഷ്യർക്കാർക്കും അതിനെ അറിയുവാൻ പറ്റത്തില്ല. എന്നിട്ട് എഴുതിയിരിക്കുന്നു, യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. അപ്പോൾ യഹോവയായ ദൈവം നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്ത് നമ്മുടെ അന്തരംഗങ്ങളിലുള്ളതിനെ പരീക്ഷിക്കുന്ന ദൈവമാണ് യഹോവയായ ദൈവം. അപ്പം പുറമേ നമ്മൾ എന്തെല്ലാം പ്രകടമാക്കിയാലും നമ്മുടെ ഉള്ളത്തെ നോക്കുന്ന ദൈവമാണ്. അതിനെ മനസ്സിലാക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല, എന്നാൽ ദൈവത്തിന് സാധ്യമാകും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉള്ളതാണ് നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഓരോ അടയാളങ്ങളൊക്കെ ചെയ്തപ്പോൾ ശിഷ്യന്മാർ യെരുശലേമിൽ വെച്ച് അവൻ്റെ അടുക്കൽ, കർത്താവിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന കർത്താവ് അവർക്കാർക്കും അവനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. കാരണം മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്ത് സ്വതവേ എന്ത് എന്ന് കർത്താവിന് അറിയാവുന്നതുകൊണ്ട് അവരൊന്ന് കർത്താവെ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ കർത്താവ് അത്ര പെട്ടെന്ന് അതൊന്നും ഏറ്റെടുത്തില്ല. നമ്മൾ പുറമെ എന്ത് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ എന്തുണ്ടെന്ന് ദൈവത്തിന് അറിയുവാൻ പറ്റും. നമ്മുടെ മോട്ടീവ് എന്താണെന്ന് കർത്താവിന് അറിയാൻ പറ്റും. നമ്മൾ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആത്മാവിന് നമ്മുടെ ഉള്ളിൽ എന്തുള്ള ചിന്ത എന്താണെന്ന് നമുക്കറിയാം. എന്നാലും നമുക്കറിയാൻ വയ്യാത്ത ചിന്തകളും ഉണ്ട്, നമുക്കറിയാമ്മയത്ത് ഹിഡനായിട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ട്, അതും കർത്താവിന് മനസ്സിലാക്കുവാൻ പറ്റും. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയും. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ല എങ്കിലും അതിനാൽ ഞാൻ നീതിമാനാകുകയില്ല, എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്കറിയാതെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് എന്തുവേയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ആ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ദൈവം വെളിച്ചത്താക്കി നമ്മുടെ ഹൃദയത്തിൻ്റെ ആലോചനകളെ ദൈവം വെളിപ്പെടുത്തുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേ നമ്മുടെ ഹൃദയത്തിലാണ് സകല നല്ല ചിന്തകളും നല്ല മോശമായ ചിന്തകളുടെ എല്ലാം ഉറവിടമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ
പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ചിന്തകൾ. നമ്മുടെ പ്രവൃത്തികളാണ് മനുഷ്യൻ നോക്കുന്നത്. എന്നാൽ ദൈവം നോക്കുമ്പോൾ നമ്മുടെ ചിന്തകളെയും അതുപോലെ തന്നെ നോക്കുന്നതായിട്ട് ദൈവവചനം പറയുന്നു. 139 സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണെന്ന് 1-4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ കാണുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നു നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിൻ്റെ മേൽ ഇല്ല. നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്നവനായ ദൈവം അത് നമ്മൾ മനസ്സിലാക്കും. ഏത് നല്ല സ്വഭാവമാണെങ്കിലും എല്ലാ സ്വഭാവങ്ങളും, അത് മോശമാണെങ്കിലും അത് തിന്മയാണെങ്കിലും ഹൃദയത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. അത് കർത്താവ്, അതിനാണ് കർത്താവ് മുൻസ്ഥാനം കൊടുക്കുന്നത്. ശൗമേൽ പ്രവാചകൻ ദാവീദിനെ അഭിഷേകം, രാജാവായിട്ട് അഭിഷേകം ചെയ്യുവാൻ പോകുമ്പോൾ ദാവീദിൻ്റെ ജ്യേഷ്ഠന്മാരെയൊക്കെ തൻ്റെ പിതാവോട് മുൻപിൽ കൊണ്ടു നിർത്തി മൂത്ത ജ്യേഷ്ഠനെ കണ്ട്, വലിയ പൊക്കവും നീളമുള്ള ജ്യേഷ്ഠനെ കണ്ടപ്പോൾ ശൗമേൽ പ്രവാചകൻ വിചാരിച്ചു ഇവനെ ആയിരിക്കും അഭിഷേകം ചെയ്യേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ യഹോവയായ ദൈവം പറയുന്നുണ്ട്, നീ അവൻ്റെ പൊക്കമോ നീ ഒന്നും നീളമോ ഉയരമോ ഒന്നും അവൻ നോക്കരുത്. എന്നിട്ട് പറഞ്ഞു, മനുഷ്യൻ തൻ്റെ കണ്ണിനൊത്തവണ്ണം മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല യഹോവയായ ദൈവം നോക്കുന്നത്. മനുഷ്യൻ തൻ്റെ കണ്ണിനൊത്തവണ്ണം നോക്കുന്നു, യഹോവയെ ഹൃദയത്തെ നോക്കുന്നുവെന്ന് പറഞ്ഞു. ദൈവം ഹൃദയത്തെ നോക്കും. നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പഴയ നിയമം നോക്കുമ്പോൾ പഴയ നിയമത്തിൽ പുറമെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്ന കർത്താവാണ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്നത്. ഉള്ളിലെ ഇന്നർ കാര്യങ്ങൾക്ക് കർത്താവ് പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നുണ്ട്, ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത് എന്നാൽ. എന്നാൽ പുതിയ നിയമത്തിൽ ആ സെർമൺ ഓൺ ദ മൗണ്ടിൽ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, അതിൻ്റെ മത്തായി 5:28 ഇങ്ങനെ പറയുന്നുണ്ട്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്യുന്നുവെന്ന്. പഴയ നിയമത്തിൽ ആ പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ ആ പുറമേ ഉള്ളതിനല്ല, ഹൃദയം കൊണ്ട് സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ ഹൃദയം കൊണ്ട് മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നു. വെറുതെ അല്ല, സ്ത്രീയെ ഒരു മോഹത്തോടുകൂടി നോക്കുമ്പോൾ അവൻ ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഹൃദയം നമ്മൾ അവിടെ നിന്നാണ് സകലത്തിൻ്റെ ഉത്ഭവം എന്ന് ദൈവവചനത്തിൽ പറയുന്നു. നമുക്ക് ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ, ഡയബറ്റീസോ അല്ലെങ്കിൽ പ്രഷറോ ഒക്കെ ഉള്ളുമ്പോൾ നമ്മൾ മധുരം കഴിക്കുക, നമ്മൾ പറയോ ഞാൻ മധുരം കഴിക്കത്തില്ല, ചായക്ക് ഞാൻ മധുരം ഇടത്തില്ല, സ്വല്പം മധുരം ഇട്ട വേണ്ട, ഞാൻ ഒട്ടും കഴിക്കയില്ല, മധുരമുള്ള കാര്യങ്ങൾ, സ്വീറ്റ്സ്, ഐസ്ക്രീം ഒന്നും നമുക്ക് കഴിക്കയില്ല. കാരണം നമുക്കറിയാം ആ രോഗത്തെ, അതിനെ കൺട്രോൾ ചെയ്യണമെന്ന് എങ്ങനെ നമുക്കറിയാം. അതുകൊണ്ട് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ദുഷ്ടചിന്തകളെ നാം കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മളെ അശുദ്ധരാക്കുന്നതെന്നാണ് ദൈവജനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും? ഹൃദയത്തിലാണ് പ്രോവേബ്സിൽ 23:7 ഇങ്ങനെ ഒരു വാക്യമുണ്ട്. അവിടെ പറയുന്നത്, തൻ്റെ ഹൃദയത്തിലെ ചിന്ത പോലെ ആകുന്നു ഒരുവനെന്ന്. തൻ്റെ ഹൃദയത്തിലെ ചിന്ത പോലെ ആകുന്നു ഒരുവനെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഹൃദയത്തിലെ ചിന്തകൾക്കെല്ലാം ഒരു വ്യത്യാസം നമുക്ക് വരണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നുണ്ട്, എന്ത് പറയുന്നത്, നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പിനെന്ന് പൗലോസ് പറയുന്നു. കാരണം ഇതിൻ്റെ എല്ലാം ഉറവിടം നമ്മുടെ ഹൃദയമാണ്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഇയ്യോബ് പറയുന്നുണ്ട്, ഞാൻ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തു, എങ്ങനെ അതുകൊണ്ട് ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കുമെന്ന് ഇയ്യോബ് പറയുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിന് ഒരു രൂപാന്തരം, മനസ്സിന് ഒരു രൂപാന്തരം പെട്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ശുദ്ധീകരണത്തിൻ്റെ അവസ്ഥയിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക്
എങ്ങനെയാണ് നമ്മുടെ എങ്ങനെ രൂപാന്തരം ചെയ്യുവാൻ സാധിക്കും? നമുക്ക് രൂപാന്തരം ചെയ്യുവാൻ സാധിക്കുന്നത് ദൈവവചനത്തിൽ കൂടി മാത്രമേ ഉള്ളൂ. 130-ാം സങ്കീർത്തനത്തിൻ്റെ 23-ും 24-ും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ, വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. അപ്പോൾ ദൈവമേ എന്നെ ശോധന ചെയ്യണമേ. നമ്മൾ ശോധന ചെയ്താൽ പറ്റുകയില്ല, ദൈവം നമ്മളെ ശോധന ചെയ്യണം. എന്ത് ചെയ്യണം? വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി. വ്യസനത്തിലുള്ള മാർഗം നീ മലയാളത്തിൽ കിടക്കും, ഇംഗ്ലീഷിൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇഫ് ദെർ ഈസ് എനി വിക്കഡ് വേ, ഇഫ് ദർ ഈസ് എനി ഈവിൾ ഇൻ മീ, എന്നിൽ എന്തെങ്കിലും ദുഷ്ടകരമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കർത്താവേ നീ എന്നെ ശോധന ചെയ്ത് എന്നെ ശാശ്വത മാർഗത്തിൽ നടത്തണമേ എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് കർത്താവ് നമ്മളെ ശോധന ചെയ്യുന്നത്? കർത്താവ് നമ്മളെ ശോധന ചെയ്ത് ദൈവവചനത്തിൽ കൂടിയാണ്. ദൈവവചനത്തിൽ കൂടി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനെക്കാട്ടിലും മൂർച്ചയുള്ളതും സന്ധികളെയും പ്രാണനെയും സന്ധികളെയും മജ്ജകളെയും വേർവിടിവിക്കുന്നിടം വരെ തുളച്ചു ചെല്ലുന്നതായ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടിയാണ് നമ്മളെ ശോധന കഴിക്കുന്നത്. ഈ വചനം വെച്ചാണ്, ഈ വചനമാണ് നമ്മളെ, വചനത്തിൽ കൂടി മാത്രമേ നമ്മുടെ പാപ സ്വഭാവങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാനേ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ ഹൃദയത്തിലാണ് എല്ലാത്തിൻ്റെ ഇരിപ്പിടം, ഹൃദയത്തിലാണ് നമുക്ക് മോഹങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യം നല്ല മോഹങ്ങൾ നല്ലതാണ്, നല്ലതിനെക്കുറിച്ചുള്ള മോഹങ്ങൾ ഡിസൈഡ്സ് ഉണ്ട്, അത് നല്ലതാണ്. എന്നാൽ മോശമായ മോഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അത് നമ്മളെ ചില പരീക്ഷയിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ട് പോകും. ആ പരീക്ഷ പിന്നെ നമുക്ക് എന്തോ ചെയ്യും, ആ മോഹങ്ങളും നമ്മളെ ടെംപ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ടെംപ്റ്റേഷനിൽ നമ്മൾ അടിമപ്പെടുമ്പോൾ അത് നമ്മളെ പാപത്തിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകും. പാപത്തിലേക്കായി കഴിഞ്ഞുമ്പോൾ അത് നമ്മളെ ആത്മീയമായ മരണത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് യാക്കോബിലെ ലേഖനം 1-ാം അധ്യായത്തിൽ 14-ും 15-ും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാലാകുന്നു. പിന്നെ പറയുന്നുണ്ട്, സ്വന്തം മോഹത്താൽ വശീകരിച്ചാണ് നാം പരീക്ഷിക്കപ്പെടുന്നത്. പിന്നെ പറയുന്നു, അങ്ങനെ വശീകരിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് എന്തോ നമ്മൾ പാപത്തിലേക്ക് വീഴുന്നു. മോഹം ഗർഭം ധരിച്ച പാപം പ്രസവിക്കുന്നു, പാപം പിന്നെ അത് മരണത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് നമ്മുടെ ഈ നമ്മൾ എത്രയെല്ലാം നാം രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ പഴയ പാപ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കാണും. ഒരു പക്ഷേ നാം അതിന് അടിമപ്പെടുന്നില്ലായിരിക്കാം, എന്നാലും ഇടയ്ക്കിടയ്ക്ക് അത് നമ്മുടെ ഹൃദയത്തിലേക്ക് അത് പൊങ്ങി വരുമ്പോൾ, അതിന് നാം കീഴ്പ്പെട്ടു പോകുമ്പോൾ അത് നമ്മളെ അശുദ്ധിയിലേക്ക്, അശുദ്ധമായ സംസാരം പ്രവൃത്തി ജീവിത രീതിയിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പൗലോസ് പറയുന്നുണ്ട് FSA ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ ഇങ്ങനെ പറയും, നിങ്ങളുടെ മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായിപ്പോയ പഴയ മനുഷ്യൻ. ആ പഴയ മനുഷ്യനെ ഉള്ളത്തിൽ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങി വരും, ആ പഴയ സ്വഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ ഉപേക്ഷിച്ച പല സ്വഭാവങ്ങളും, കള്ളം പോഷ്ക്ക് പറയരുത്, അഹങ്കാരം മാറണം, കോപസ്വഭാവം മാറ്റണം എന്നെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പൊങ്ങി വരുമ്പോൾ ആ പഴയ മനുഷ്യനെ നമ്മൾ മുഴുവനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ എങ്ങനെ നമുക്ക് മാറ്റണം. നമ്മൾ വിചാരിക്കും നമുക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്, നമ്മൾ മറ്റുള്ളവരുടെ ചില കുറവുകൾ നമ്മൾ കാണുമായിരിക്കും. എന്നാൽ ദൈവവചനം പറയുന്നത് നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ എന്ന്. നമ്മുടെ വിചാരം നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ സ്വഭാവങ്ങൾ, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കുന്നവരായിത്തീരും. എന്നാൽ ദൈവവചനത്തിൽ ഗലാത്യലേഖനം 6-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, സഹോദരന്മാരെ, ഒരുത്തൻ പരീക്ഷയിൽ അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടുകൂടെ അവനെ യഥാസ്ഥാനപ്പെടുത്തണം. എന്നാൽ നിങ്ങളും വീഴാ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിക്കുവീൻ എന്ന് പറയും. നിങ്ങളും പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ സൂക്ഷിപ്പീൻ എന്ന് പറയും. അതായത് നമ്മുടെ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കുക. പ്രോവേബ്സ് 4-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിലാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, സകല ജാഗ്രതയോടും കൂടെ നിൻ്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. പറയുന്നത് സകല ജാഗ്രതയോടും നിൻ്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ അവയിൽ നിന്നല്ലോ ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത് എന്ന്.
നമ്മുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കാനാണ് ഇവിടെ പറയുന്നത്. കാരണം ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ഉണ്ടാകുന്നത്. നമ്മൾ കർത്താവ് നമ്മളെ എന്ത് ചെയ്യണം, ശുദ്ധീകരണത്തിൽ നമ്മൾ നിൽക്കുവാൻ നമ്മുടെ ഹൃദയത്തെ യഥാസ്ഥാനപ്പെടുത്തണം, നമ്മുടെ ഹൃദയത്തെ സ്ഥിരീകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കാം. ഒന്നാമതായിട്ട് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. ആത്മാവ് ഒരുക്കമുള്ളതോ ജഡമോ ബലഹീനമത്രേ എന്ന് പറയുന്നു. കർത്താവിനറിയാം നമുക്ക് ആഗ്രഹമുണ്ടോ ആഗ്രഹമില്ലയോ എന്നറിയാം. എന്നാലും പലപ്പോഴും നമ്മുടെ ജഡം ബലഹീനമായിപ്പോകും, നമ്മൾക്ക് ഉറക്കം. ശിഷ്യന്മാർക്കെന്ന് ഉറങ്ങുവാൻ അവർക്കങ്ങ് ഉറക്കം തൂങ്ങിപ്പോയി. അവർക്ക് പരീക്ഷ അവർക്ക് പ്രാർത്ഥിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. തക്ക സമയത്ത് അവർക്ക് പ്രാർത്ഥിക്കാഞ്ഞത് കൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? ആ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു, അകലം വിട്ട് പിൻചെന്നു. യേശുവിനെ തള്ളിപ്പറഞ്ഞു, അവനെ എനിക്ക് അറിയത്തില്ല എന്ന് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. അതിനാൽ മഹാപുരോഹിതൻ്റെ ദാസിൻ്റെ കാത് ഒരൊറ്റ വെട്ടിന് പത്രോസ് അവിടെ അറുത്തു. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പത്രോസ് അവിടെ ചെയ്തു. കാരണം പ്രാർത്ഥിക്കുവാൻ അവർ സമയം കിട്ടും, അവർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്ക് വളരെ ഒരു സ്ഥാനം ഇതിനകത്തുണ്ട്. ഇപ്പോൾ കർത്താവിന് എല്ലാ അവസരങ്ങളും ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുവാനായിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അതുകൊണ്ട് നമുക്ക് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നമുക്ക് ഉണർന്നി നമുക്ക് പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് തീരാം. പ്രാർത്ഥിക്കുവാൻ കൂടുതൽ സമയം നമ്മൾ കണ്ടെത്തും. ദൈവത്തിൻ്റെ വചനം പ്രകാരം നാം പ്രാർത്ഥിക്കുമ്പോഴേ ആ പ്രാർത്ഥന ദുഷ്ടചിന്തകൾ നമ്മുടെ ഉള്ളത്തിൽ വരാതെ വണ്ണം നമ്മളെ ഹൃദയത്തെ സൂക്ഷിക്കും. രണ്ടാമതായിട്ട് നമുക്ക് പറയാം, നമ്മുടെ ഹൃദയത്തെ എങ്ങനെ നമുക്ക് ജാഗ്രതയോടെ കൈക്കൊള്ളാം. ദൈവവചനം 119-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാം വാക്യത്തിൽ പറയുന്ന ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? തൻ്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. വചനപ്രകാരം സൂക്ഷിക്കുന്നത് കൊണ്ടാണ് നിർമ്മലമായി നടക്കുവാൻ കഴിയുന്നത്. വചനമാണ് നമ്മളെ ശുദ്ധീകരിക്കും. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിത്തീരുന്നു എന്ന്. ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്, കർത്താവ് നമ്മളെയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. കർത്താവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, കർത്താവാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ദൈവവചനത്താലാണ് നാം ശുദ്ധീകരണം പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഒരു ജോയിൻറ്റ് വെഞ്ചറാണ്. ഒരു കൃഷിക്കാരനും ദൈവവും കൂടെ ചേർന്നാൽ മാത്രമേ കൃഷിക്കാരൻ്റെ പ്രവൃത്തി കൃഷിക്കാരൻ ചെയ്യണം, ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം ചെയ്യും. അപ്പോൾ മാത്രമേ കൃഷി അവിടെ ഫലം കൊടുക്കുന്നതായിട്ട് തീരുകയുള്ളൂ. അതുപോലെ തന്നെ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് കർത്താവും നമ്മളെ ശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വചനപ്രകാരം നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കാം. എങ്ങനെയാണ് വചനപ്രകാരം? ദൈവവചനത്തിൽ പറയുന്നത്, ശലോമോനൻ പറയുന്നുണ്ട് എങ്ങനെയാണ് വചനം നമ്മളെ ശുദ്ധീകരിക്കുന്നതെന്ന്. അത് പ്രോവേബ്സ് 2:10-12 പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നു, ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കും, പരിജ്ഞാനം നിന്റെ മനസ്സിന് ഇമ്പമായിരിക്കും, വകതിരിവ് നിന്നെ കാക്കും, വിവേകം നിന്നെ സൂക്ഷിക്കും, അത് നിന്നെ ദുഷ്ടന്റെ വഴിയിൽ നിന്നും വിഘടം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് നിന്നെ വിടുവിക്കും. അതായത് ജ്ഞാനവും പരിജ്ഞാനവും വകതിരിവും വിവേകവും നമ്മളെ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം വിഘടം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ, അല്ലെ, ദുഷ്ടതയിൽ നിന്ന് നമ്മളെ വിടുവിക്കും എന്ന് പറയുന്നു. ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും വകതിരിവും നമ്മളെ സൂക്ഷിക്കുമെന്ന് ശലോമോൻ പറയുന്നു. അപ്പോൾ തന്നെ ഈ ഞാനും വകതിരിവ് ഇതൊക്കെ പറയും നമ്മുടെ ഹൃദയത്തിൻ്റെ ക്വാളിറ്റീസാണ്. അത് ആരാണ് നമുക്ക് തരുന്നത്? ഈ 2:10-6 നമുക്ക് കാണുവാൻ കഴിയും. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നുവെന്ന്. അപ്പോൾ ഈ ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും ഒക്കെ യഹോവയായ ദൈവം നമുക്ക് തരണം. പിന്നെ നമുക്ക് നോക്കാം, ആർക്കാണ് യഹോവയായ ദൈവവും ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും കൊടുക്കുന്നത്? അത് ഈ 2:1-5 വാക്യങ്ങൾ നമുക്ക് കാണുവാനും കഴിയും. അവിടെ എഴുതിയിരിക്കുന്നത്, മകനെ, ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും ബോധത്തിന് നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യേണ്ടതിന് എൻ്റെ വചനങ്ങളെ കൈക്കൊണ്ട് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ നീ ബോധത്തിനായി വിളിച്ച് വിവേകത്തിനായി ശബ്ദം ഉയർത്തുന്നു എങ്കിൽ അതിനെ വെള്ളിയെപ്പോലെയും അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരയുന്നു എങ്കിൽ
യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവിക ദൈവ പരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യുമെന്ന് അവിടെ പറയും. ദൈവത്തിൻ്റെ വചനത്തെ നാം അന്വേഷിക്കുക, ദൈവത്തിൻ്റെ വചനത്തെ നാം സംഗ്രഹിക്കുക, അവയെ വെള്ളിയെ പോലെ നാം അന്വേഷിക്കുക, അവയെ നിക്ഷേപങ്ങളെ പോലെ നാം തിരയുക. അങ്ങനെ നാം ചെയ്താൽ ഞാനും പരിജ്ഞാനവും വകി വിവേകവും അങ്ങനെയുള്ളവർക്ക് ദൈവം കൊടുത്തുകൊള്ളുമെന്ന്. അങ്ങനെ നമുക്ക് ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും ലോകത്തിൽ ജീവിക്കുന്ന എങ്ങനെയെന്ന് നാം മനസ്സിലാക്കി കഴിയുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും. അപ്പൊ അശുദ്ധമായ ചിന്തകളിൽ നിന്ന് ആ വചനം നമ്മളെ കഴുകി വെടിപ്പാക്കും. ആ വചനത്തിന് മാത്രമേ നമ്മളെ കഴുകുവാൻ പറ്റുകയുള്ളൂ. ദൈവവചനം പറയുന്ന വചനമെന്ന് വെള്ളത്താലാണ് നമ്മൾ കഴുകൽ പ്രാപിക്കുന്നത്. ആ വെള്ളത്താൽ നമ്മൾ കഴുകൽ പ്രാപിക്കുമ്പോഴാണ് നമ്മൾ കറയും ചുളുക്കവും ഇല്ലാത്ത മണവാട്ടായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നിൽക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഹൃദയത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ വചനത്തെ നമ്മൾ സംഗ്രഹിക്കുന്നവരായിരിക്കണം. അങ്ങനെ നമുക്ക് ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവെങ്കിൽ നമ്മൾ നിൽക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. ദൈവവചനം പറയുന്ന ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. ശുദ്ധിയുള്ളവർ, നമ്മൾ പുറമേയുള്ള ഭക്തി പ്രകടനങ്ങളല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ എടുക്കുമാറാക്കുന്നത്. നമ്മളൊരു വിശുദ്ധ ജീവിതമാണ് പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. കർത്താവ് വിശുദ്ധനാകിയാൽ നമ്മളും വിശുദ്ധരായിരിപ്പിൻ. വിശുദ്ധീകരണം പ്രാപിക്കാതെ ആരും കർത്താവിനെ കാണുന്നില്ല. യഹോവയായ ദൈവം പറയുന്നു, നമ്മെ വിളിച്ച് പത്രോസ് അപ്പോസ്തലൻ പറയും, നമ്മളെ വിളിച്ച് വിശുദ്ധന ഒത്തവണ്ണം എല്ലാ നടപ്പിൽ അനുസരണമുള്ളവരായി എല്ലാ നടപ്പിലും നമ്മൾ വിശുദ്ധരാകുന്നു. ആ നടപ്പ് ദൈവഹിതപ്രകാരമുള്ള ഒരു വിശുദ്ധിയുള്ള നടപ്പ് നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ അത് തുടക്കം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കുന്നവരായി തീരുമ്പോൾ അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരതായിത്തീരും. അത് ദൈവനാമത്തിന് മഹത്വമുള്ളതായിത്തീരും. അത് ജഡ്ജ്മെൻറ്റിൽ നിന്ന് നമ്മളെ, അത് ന്യായവിധിയിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും. അതുമൂലം കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മളെ തന്നെ നാം ഒരുക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് വിശുദ്ധീകരണത്തിൽ നമ്മൾ അനുനിരായി കാണപ്പെടുവാൻ തക്കണം. നമ്മുടെ ഹൃദയത്തെ കർത്താവ് സൂക്ഷിക്കുമാറാകട്ടെ. ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ഇന്ന് കേൾപ്പിച്ച അവിടുത്തെ മാറ്റമില്ലാത്ത വചനത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഹാലേലൂയ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സ്ഥിരപ്പെടുത്തണമേ കർത്താവെ. ഞങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ഹാലേലൂയ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണല്ലോ സകല അശുദ്ധിയിൽ വരുന്നത് കർത്താവെ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണല്ലോ കർത്താവെ തിന്മയും ദുഷ്ടതയും എല്ലാം ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധിയിൽ സൂക്ഷിപ്പാൻ ഹാലേലൂയ. ദൈവത്തിൻ്റെ വചനപ്രകാരം വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം.